ദൈവത്തെ വിവിധ സഭകളിൽ ആരാധിക്കാനുള്ള ഏറ്റവും ഉറപ്പോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ നന്ദി പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയ സഹോദരൻ ബെന്നി ലോക്കൽ ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറി അത്ഭുത സംഘത്തിന് ശേഷം അവരുടെ താങ്ക്സ് പറയുന്നുണ്ട്. എന്നാൽ കടന്നു വന്ന ഞങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കുന്ന കർത്താവിൻ്റെ ദാസന്മാരും സഹോദരി സഹോദരന്മാരും എല്ലാവരും ഓർത്തുകൊണ്ട് ഞങ്ങൾ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. 35-ാമത് പിസിന കോൺഫറൻസിൻ്റെ അത്യാവശ്യം അറിയേണ്ടതായ കാര്യങ്ങളൊക്കെയും കർത്താവിൻ്റെ ദാസന്മാരെ നിങ്ങളോട് പറഞ്ഞുവല്ലോ. തുടർന്ന് ഫിനാൻഷ്യലായുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്പ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞുകൊള്ളാം. കർത്താവ് നന്ദിയോടെ സ്വന്തം അതിനു മുമ്പ് മറക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ കടന്നുവരിക്കുന്ന എല്ലാവർക്കും ആഹാരം പ്രിയപ്പെട്ട ഒരുക്കിയിട്ടുണ്ട്. പ്രിയ ജോണൈസ് ഭാഷണം ജോഷിനുമൊക്കെ അതിനുവേണ്ടി ഇത് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ നാഷണൽ എക്സിക്യൂട്ടീവ്സിൻ്റെ പേരിൽ നിങ്ങളെല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ആരും അത് കഴിയാതെ പോകരുത്, അതുകൊണ്ട് ധൃതി വെക്കരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്ന ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവ് നന്ദിയോടെ സ്തോത്രം. സാമ്പത്തികമായി ഈ വർഷത്തെ കോൺഫറൻസ് ഒരു വിജയമായി തീരുവാൻ തക്കവണ്ണം, അതിൽ ഒരു പിരി പോലും കുറവ് വരാതിരിക്കാൻ തക്കവണ്ണം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ വർഷങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട കോൺഫറൻസുകൾക്ക് നേതൃത്വം കൊടുത്തതായ പ്രിയപ്പെടുകയും ഈ ഓഡിയൻസിലും അതോടൊപ്പം കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവമായ കർത്താവിൻ്റെ അധ്വാനത്തെ മാനിച്ച് കഴിഞ്ഞ നാളുകളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട കോൺഫറൻസിൽ പങ്കെടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചിട്ടുണ്ടല്ലോ. മിക്ക കോൺഫറൻസിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അവസ്ഥയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ തക്കണം എനിക്ക് കർത്താവ് അവസരം ഒരുക്കി തന്നത്. അറിയിക്കാത്ത ദൈവത്തിൻ്റെ നന്മകളെയും ദാനത്തെയും ഓർത്തുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസന്മാരെ ഈ വർഷത്തെ കോൺഫറൻസിൻ്റെ നേതൃത്വത്തിൽ കർത്താവ് അതെ ആക്കി വെച്ചിരിക്കുന്ന ഓർത്തുകൊണ്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവരോടൊപ്പം ചേർന്നുകൊണ്ട് ഈ അനുഗ്രഹിക്കപ്പെട്ട സൂക്ഷ ചെയ്യുവാനായിട്ട് ഞാനും എൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തികമായി എന്ത് ആവശ്യം എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ നിങ്ങളുടെ ഇവിടെ നമ്മുടെ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും രജിസ്ട്രേഷൻ ഫോം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ അത് ഇപ്പോൾ തന്നെ കൈപ്പറ്റി അത് ഫില്ല് ചെയ്ത് അവസാനം ഒരു 3-4 പ്രോഗ്രാമിന് ശേഷം രജിസ്ട്രേഷൻ ഫോം സ്വീകരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നത് തരുവാൻ സാധിക്കും. നിങ്ങൾ ചെക്ക് കൊണ്ടുവന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ ഇൻഫർമേഷനും ഡീറ്റെയിൽസും തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നീട് അത് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് അതിനകത്ത് കൊടുക്കാം. ദയവായി അക്കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. കർത്താവിനെ സഹായിക്കട്ടെ. ഇന്ന് പകൽക്കാലം കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും ചില പ്രിയപ്പെട്ടവർ നിങ്ങളോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. സാമ്പത്തികമായി നിങ്ങൾ എന്തിനാണ് അഡീഷണൽ ഡൊണേഷനോ കോൺട്രിബ്യൂഷനോ ആവശ്യമായി വരുന്നത് എന്ന് ചോദിക്കുന്ന ചില അവസരങ്ങളുണ്ടായി. നമുക്കറിയാം രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഫുഡിൻ്റെ എക്സ്പെൻസിലൊക്കെയും നാം കടന്നു വരുന്ന പ്രിയപ്പെട്ടവരെ നമ്മൾ ചാർജ് ചെയ്യുന്നുണ്ട്. എന്നാൽ 199-219 ഒക്കെ രൂപ വിലയുള്ളതായ കോൺഫറൻസ് ഹോട്ടൽ റൂമുകൾ കഥാപല ദാസന്മാർ നെഗോഷിയേറ്റ് ചെയ്ത് 119 മുതൽ 136 രൂപ വരെ ലഭിക്കുന്നതായ റൂമുകൾ നമ്മളിപ്പോൾ $99 ഇപ്പോൾ നൽകുന്നത്. അതിൻ്റെ കാരണം നിങ്ങളെല്ലാവരും കോൺഫറൻസിന് വരണം എന്നുള്ള താല്പര്യം കൊണ്ടാണ്. പ്രത്യേകിച്ച് അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. 31 March ഉണ്ട്, പ്രമോഷൻ റേറ്റ് അവസാനിക്കുകയാണ്. അതുകൊണ്ട് ദയവായി ഇപ്പോൾ ലഭിക്കുന്നതായ പ്രമോഷണൽ സൗകര്യങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് എത്രയും വേഗം രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ദൈവസ്നേഹത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കർത്താവിനെ സഹായിക്കട്ടെ. 31-ാം തീയതിക്ക് ശേഷം അതിൻ്റെ റേറ്റ് ഞങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വരുന്ന ഡിഫറൻസുകൾ ഞങ്ങൾക്ക് മീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നത്. ഹോട്ടൽ റൂംസ് മാത്രമല്ല, ആഹാരത്തിന് ഡെയിലി 84 രൂപയാണ് ഹോട്ടൽ ഞങ്ങൾക്ക് ചാർജ് ചെയ്യുന്നത്. നമ്മളത് $59 ഇപ്പോൾ കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ദയവായിട്ട് ഇപ്പോൾ ലഭിക്കുന്ന ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഏർലി രജിസ്ട്രേഷൻ പ്രൊമോഷൻ നിങ്ങൾ ഉപയോഗിച്ച് എത്രയും വേഗം www.pisina2017.org എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഹാർഡ് കോപ്പീസ് നിങ്ങൾക്കിപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ചർച്ചകൾ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഓൾറെഡി ഹ്യൂസ്റ്റണിലുള്ള മിക്കവാറും എല്ലാ ചർച്ചകളും ഞങ്ങൾ രജിസ്ട്രേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ദയവായി ആ സൗകര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യണമേ എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ആ രജിസ്ട്രേഷൻ ഫോമിൽ ഒരു കാര്യം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതിൻ്റെ ആദ്യത്തെ ലൈനിൽ നിങ്ങൾ കാണുന്നതായ റൂം പ്ലസ് മീൽസ് ഫോർ 1 പേഴ്സൺ 3 days 474 എന്ന് പറയുന്നത് 3 ദിവസത്തേക്കുള്ള റൂംസ് കൂടാതെ ഒരാൾക്കുള്ള ഫുഡ്. എന്നാൽ അഡീഷണൽ ആയിട്ട് 3 പേരും കൂടി ആ ഭവനത്തിൽ ഉണ്ടെങ്കിൽ ആ 3 പേരുടെ ഫുഡ് നിങ്ങൾ ആഡ് ചെയ്യണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ വിഷയത്തോടെ ബന്ധത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദൈവാനങ്ങളോട് ഇതിനു ശേഷം നിങ്ങളെ സമീപിക്കണം. കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ പറയാൻ സാധിക്കും. ദൈവമായ കർത്താവിനെ സഹായിക്കട്ടെ.
ഇന്ന് രാവിലെ ഈ വൈകി വേളയിൽ ഞങ്ങളോട് പങ്കെടുന്നു വന്ന് ഈ പ്രമോഷണൽ മീറ്റിംഗ് ഈ സംഗീത സദ്യ അനുഗ്രഹമാക്കിത്തീർക്കുവാൻ കിടന്നു വന്ന എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്ന ദൈവമായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ വർഷത്തെ കോൺഫറൻസ് ഒരനുഗ്രഹമായി തീരും, ഒരു ആത്മീയ സമ്മേളനമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമായ കർത്താവ് അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. സാമ്പത്തികമായ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിന് ചില വിങ്ങലുകളൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിൽ പോലും എനിക്ക് വിശ്വാസമുണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി ഇതിൻ്റെ പിൻപിലുണ്ട്, ഇതിൽ ദൈവത്തിൻ്റെ കരം കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല, അവൻ നിൻ്റെ സഹായത്തിനായി അവൻ ആകാശത്തോടെ മേഘങ്ങളെ തൻ്റെ മഹിമയിൽ എഴുന്നള്ളി വരും. ഹല്ലേലൂയ സ്തോത്രം. ആകെ ആ ദൈവത്തിനാണ് നാം ആശ്രയിക്കുന്നത്, ആ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആകെയാൽ ഈ ദിവസം നടക്കുന്നതായ പ്രാർത്ഥന, വൈകുന്നേരങ്ങളിൽ നടക്കുന്നതായ പ്രേരണയിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുക, ഒരു അനുഗ്രഹമായി തീരുവാൻ നിങ്ങളാൽ ചെയ്ത സഹായങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ഉപദേശങ്ങൾ നിങ്ങളെ അറിയിക്കുക. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഇന്ന് രാവിലെ ഇന്ന് വലിയ വേളയിൽ കടന്നു നിങ്ങൾക്കുള്ള നന്ദി കർത്താവിൻ്റെ ദാസന്മാർക്കും ഇവിടെയുള്ളതായ എല്ലാ വിശ്വാസികൾക്കും ഒരിക്കൽ കൂടി അറിയിക്കുന്ന ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവമായ കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ കർത്താവിൽ നിന്ന് നമുക്ക് പ്രാപിക്കാം. കോൺഫറൻസിൽ കടന്നു വന്ന് ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കോണം ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ വിരമിച്ചോളൂ.